Assalamualaikum, welcome back to Flavors of Babita's Kitchen. ഇപ്പോൾ ഉമ്മയുടെ താത്താടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് കാണാം. ഒന്ന് അകത്തേക്ക് പോയി നോക്കാം. ഇതാ ഇപ്പോൾ അനിയനിപ്പം ഓൾറെഡി മയിൽപ്പീലൊക്കെ പിടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിറയെ മയിലുകളുണ്ട്. അപ്പോൾ കുറേ മയിൽപ്പീലുകളും നമുക്ക് കിട്ടും. എൻ്റെ ഇച്ചുപ്പ ഇവിടെ കുറേ പൊറാട്ടകൾ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പൊറാട്ടകളൊക്കെ ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കണം. ബോളാക്കി വെക്കുകയാണ്. നമ്മൾ വരുന്നതൊക്കെ അറിഞ്ഞപ്പോൾ ഇവിടെ സ്പെഷ്യലായിട്ട് പൊറാട്ടയാണ് ഇന്നിവിടെ. അപ്പോൾ ഇതാ പൊറാട്ട ഒക്കെ ഇതാ ഇങ്ങനെ റോളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ പൊറാട്ട ഒക്കെ ഇപ്പോൾ ഇതാ ചുട്ടെടുക്കുകയാണ്. നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കറിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനുള്ള പൊറാട്ടയ്ക്കുള്ള കറി ചിക്കൻ സ്റ്റൂ ആണ്. അപ്പോൾ ഇതാ വേറെ കുക്കറിലാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നല്ലോണം പൊറാട്ടയൊക്കെ അമർത്തി അടിച്ചു കൊണ്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൊറാട്ട ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളത്. ഇപ്പോൾ ഇതാ നമ്മളുടെ ചിക്കനൊക്കെ ഇതാ മസാല പിടിപ്പിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇച്ചുമ്മ ഉണ്ടാക്കിയ ചിക്കൻ നല്ല ടേസ്റ്റാണ്, നല്ല കാണാനും ഭംഗിയുണ്ട്. അപ്പോൾ ഇതാ അവിടെ കറിക്കുള്ള പൊട്ടാറ്റോസ് ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട് ചെറിയ പീസുകളാക്കിയിട്ട്. പിന്നെ ഒരു തക്കാളിയും കുറച്ച് പച്ചമുളകും ഒരു സവാള ഫുള്ളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നല്ലോണം ചെറിയ കല്ലിലിട്ടിട്ട് നല്ലോണം പേസ്റ്റാക്കി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ നമ്മളുടെ മസാലകളെല്ലാതും കുക്കറിലൊക്കെ ഇട്ടിട്ട് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പൊട്ടാറ്റോയും കൂടി അതിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇച്ചുമാൻ്റെ ഈ ഒരു സ്റ്റ്യൂ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈക്കുള്ള മസാല അവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ് വെക്കും. അപ്പോൾ അവിടെ അതും റെഡിയായി. ഇപ്പോൾ ഇതാ ഇതെൻ്റെ ചെറിയ അനിയൻക്ക് പൊറാട്ട ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അവൻ തിന്നാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ സ്റ്റ്യൂ റെഡി ആയിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ സ്റ്റ്യൂ ആയിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി കുറച്ച് ചിക്കനും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളുടെ ചിക്കൻ സ്റ്റ്യൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. ദിച്ചുമാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചിക്കൻ സ്റ്റ്യൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ചിക്കൻ ഫ്രൈ നേരത്തെ മസാല ഇട്ട് വെച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളത്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഇതും ഇച്ചുമാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കാസറോളിൽ ഇച്ചുപ്പ ഉണ്ടാക്കിയ പൊറോട്ട ഫുൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ല രസമുള്ള ഒരു പൊറോട്ടയായി മാറിയിരിക്കണം. ഇവിടെ പൊറോട്ട ഭയങ്കര തിന്നായിട്ടും സോഫ്റ്റായിട്ടും വന്നിട്ടുണ്ട്. നമുക്ക് 2 ലെയേഴ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പെർഫെക്റ്റ് പൊറോട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ടായത് കൊണ്ട് ഞങ്ങൾ 2 കാസറോളിൽ കുറച്ച് പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ എല്ലാവർക്കും സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ഡൈനിങ് ടേബിളിൽ ഒക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ചിക്കൻ സ്റ്റ്യൂവും പൊറാട്ടയും ചിക്കൻ ഫ്രൈയും പിന്നെ ഇതാണ് കേട്ടോ. അപ്പോൾ ചോറും നല്ല മീൻ പൊരിച്ചതും പപ്പടും അച്ചാറും പിന്നെ കുമ്പളങ്ങ കറിയും എല്ലാതും പപ്പടമൊക്കെ ഉണ്ട്. ഇതേ മീൻ കണ്ടോ, നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു. ഇത് ഇച്ചുമ്മയുടെ സ്പെഷ്യൽ മീൻ തല ഫ്രൈ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് നമ്മളുടെ വലങ്ങ ഉപ്പേരിയാണ് കേട്ടോ. ആയിരുന്നു ഞങ്ങൾക്ക് ഉച്ചക്ക് തന്നിട്ടുള്ളത്. നല്ല അടിപൊളി ആയിരുന്നു. ഞങ്ങളിന്ന് പോകുന്ന അന്ന് ഞങ്ങൾക്ക് ഇച്ചുമ്മ ബിരിയാണി ഇരുന്നിട്ട് ഉണ്ടാക്കി തന്നത്. നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഉമ്മ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ കൂടെ തന്നെ നല്ല ഗ്രീൻ ചമ്മന്തിയും അച്ചാറും കച്ചമ്പറും പപ്പടവും ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇച്ചുമാരുടെ നല്ല അടിപൊളി റെസിപ്പി ആയിരുന്നു കേട്ടോ.
ടേസ്റ്റായിട്ടുള്ള പത്തിരിയും വറുത്തരച്ച ചിക്കൻ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. നൈസ് പത്തിരിയുമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റും ഉള്ളതായിരുന്നു. പിന്നെ തങ്കുപൂച്ചയും മിട്ടുപൂച്ചയും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ കറിയും പത്തിരിയും എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. എല്ലാം കഴിഞ്ഞു, ഞങ്ങൾക്ക് പോകാനുള്ള ജീപ്പെല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോവാൻ നിൽക്കാൻ കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബും ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ഞെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതാണ്. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.